everyone, എല്ലാവർക്കും Asvi മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വ്ലോഗ് വീഡിയോ ആണ്. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റില്ലേ, ബീച്ചിലാണുള്ളത്. സിൻക്വെറിം ബീച്ച് എന്നാണ് ബീച്ചിൻ്റെ പേര്. അധികം എക്സ്പ്ലോർഡ് ബീച്ചല്ല, പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇത് പഞ്ചിം ഇതിലാണുള്ളത്, അതായത് എക്സ്ട്രീം നോർത്തിലേക്ക് എത്തേണ്ട, അതായത് ബാഗ കലങ്കോട്ടെ അങ്ങനത്തെ വളരെ പോപ്പുലർ ബീച്ചസ് ഉണ്ടല്ലോ, ആ ബീച്ചസിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിലായിട്ട് വരുന്ന ബീച്ചാണ്. ആൻഡ് ഇതിൻ്റെ പ്രത്യേകത ജസ്റ്റ് ഒരു ബീച്ചല്ല, നമുക്ക് ഒരു ഭയങ്കര രസമായിട്ട് വ്യൂ കിട്ടുന്ന രീതിയിലുള്ള ഒരു സ്ഥലം കൂടി ഉണ്ട് ഇവിടെ. ഞാനിപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. സോ ഞങ്ങൾ രാവിലെ ഒരു 6:30 ഇപ്പോൾ ഇറങ്ങിയതാണ്. ഒരു 1.25 മണിക്കൂറോളമുള്ള ഡ്രൈവ് ആയിരുന്നു. നല്ല രസമായിരുന്നു രാവിലെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് വരാൻ. നല്ല പ്ലസൻറ്റ് ക്ലൈമറ്റാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇമ്മ ഉറങ്ങായിരുന്നു, അവർക്കതൊന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് പോരുക ചെയ്തത്. നല്ല ഭംഗിയുള്ള ബീച്ചാട്ടോ ഇത്. ഞങ്ങൾ 1-2 തവണ വന്നിട്ടുണ്ട്. പിന്നെ മറ്റ് ബീച്ചസിൻ്റെ പോലെ അത്ര ക്രൗഡഡും അല്ല. അപ്പം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഈ മക്കുട്ടി ബൊബോ ഹായ് പറയോ, ഹായ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ അവിടുത്തെ വ്യൂ. ഇവിടുന്ന് കടൽ കാണാം. ഇവിടെ ഇങ്ങനെ ഒരു പ്രത്യേക ഇതെന്താ പറയാന്ന് എനിക്കറിയില്ല, സ്റ്റെപ്പൊക്കെ ഇറങ്ങി വന്നിട്ട് ഒരു കോട്ടയത് ഒരു കോട്ട പോലെ ഒരു സംഗതി ഉണ്ട്. അപ്പോൾ ഇതിന് മുകളിൽ നിന്നിട്ട് നമുക്ക് അപ്പുറം ഇപ്പുറവും കടലാണ്. ഐ മീൻ ലൈക്ക് ചുറ്റും കടലാണ്, അപ്പുറം ഇപ്പുറം എന്നല്ല, ഇതിന് ചുറ്റും കടലാണ്. അമേസിങ് വ്യൂ എന്ന് പറഞ്ഞാൽ പോരാ, അത്ര ബ്യൂട്ടിഫുൾ വ്യൂ ആണ്. എന്താ അത്ര പോപ്പുലർ അല്ലാത്തതെന്നാണ് എനിക്ക് സംശയം. കാരണം ഗോവയിൽ മെയിൻലി ബാഗ ബീച്ച്, കലങ്കോട്ടെ ഇതൊക്കെയാണ് ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള ബീച്ച്. പക്ഷേ അതിനെക്കാട്ടിലും ഒക്കെ ഭയങ്കര ഭംഗിയുള്ള ബീച്ചാണിത്. ഇപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങും. അപ്പോൾ അവിടെ ബീച്ചിൽ കളിക്കാമെന്നാണ് വിചാരിക്കുന്നത്. See you there. ഞങ്ങളിപ്പോൾ ബീച്ചിലെത്തി. ആൻഡ് കുറേ നേരം വെള്ളത്തിൽ കളിച്ചു. ഞാൻ ഒരുപാടൊന്നും ഇറങ്ങിയില്ല, കാരണം എനിക്ക് പിന്നെ നമ്മൾ ഇതിന് ശേഷം ഒരു ഐലൻഡിൽ പോകാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ പ്രയാസമായതുകൊണ്ട് ഞാൻ പിന്നെ അധികം ഇറങ്ങിയില്ല. പക്ഷേ ഇമ്മയും വിവേകും രണ്ടാളും കുറേ നേരം വെള്ളത്തിൽ കളിച്ചു. ഇപ്പോഴാണ് ഇമ്മ തിരിച്ചു വന്നത്. ഭക്ഷണം കഴിക്കാൻ വെച്ചിട്ടാണ്. ഇവിടുത്തെ ഷാക്ക് ഇതുവരെയും തുറന്നിട്ടില്ല. തുറന്ന ഉടനെ പോയിട്ട് ഭക്ഷണം കഴിക്കും.
ലൈഫ് സാങ്ച്വറിയിലാണ് വന്നിരിക്കുന്നത്. ഇത് ആക്ച്വലി ഒരു ഐലൻഡിലാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, നമ്മൾ ഫെറിയിലാണ് വന്നത്. ഇപ്പോൾ 12 മണി കഴിഞ്ഞു. അപ്പോൾ ബേർഡ്സിനെ കാണാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ 7 മണിക്കൊക്കെയാണ് ബേർഡ്സിനെ കാണാൻ സാധ്യതയുള്ളൂ എന്നാണ് പറയണത്. പക്ഷേ ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് കാണാമല്ലോ, ഇവിടെ നിറയെ ഗ്രീനറിയും. നമുക്കിങ്ങനെ ചുറ്റിനും നടന്ന് കാണാൻ പറ്റുകയാണെങ്കിൽ ഭാഗ്യമാണ്, അത്രയേ ഉള്ളൂ. പക്ഷേ രാവിലെ 7 മണിക്ക് വരികയാണെങ്കിൽ ബേർഡ്സിനെ കാണാൻ പറ്റും. കൂടാതെ ബോട്ടിങ്ങും ഉണ്ട്. അപ്പോൾ അത് നല്ല രസമാണ്. സോ അതെന്തായാലും ഇപ്പോൾ നടക്കില്ല. പക്ഷേ ഈവൻ ദോ നല്ല വെയിലാണെങ്കിലും ഇതിനകത്ത് നല്ല തണലുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ചുറ്റിനും നടന്നിട്ട് ഭാഗ്യമുണ്ടെങ്കിൽ ബേർഡ്സിനെ കാണാം, ഇല്ലാച്ചാൽ ഇല്ല. നിങ്ങൾ കാണുമ്പോൾ ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. കാരണം ആദ്യം ഞാൻ വെള്ളത്തിൽ ഇറങ്ങണില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നെ അവസാനം എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ബീച്ചിലേക്ക് ചാടി കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. ഞങ്ങൾ ആകെപ്പാടെ ഞങ്ങൾ മൊത്തത്തിൽ ഒരു 4 ബേർഡ്സിനെ കണ്ടുള്ളൂ. അത് ഏതാന്ന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലായില്ല. ആൻഡ് നടന്ന് വയ്യാണ്ടായി. ഇപ്പോൾ ഞങ്ങൾ എന്തായാലും തിരിച്ചു പോവുകയാണ്. ഇനി ഇവിടെ അധികം ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല. ലഞ്ച് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാനാണ് പ്ലാൻ. കുറേ നടന്ന് ക്ഷീണിച്ചു. പ്രത്യേകിച്ച് മോളെ എടുത്ത് നടക്കേണ്ട കാരണം പെട്ടെന്ന് ക്ഷീണിക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾ തിരിച്ചു പോവാണ്. വീട്ടിൽ തിരിച്ചെത്തി. റൂം കുറച്ച് അലങ്കോലാണ്, അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട. സിൻക്വെറിം ബീച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ബീച്ചാണ്. ആൻഡ് ബീച്ച് മാത്രമല്ലല്ലോ, ഒരു കോട്ട പോലൊരു സംഗതിയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് നമുക്ക് സൺറൈസ് കാണുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. അത് മാത്രമല്ല, വെള്ളത്തിലിറങ്ങി കളിക്കാൻ പറ്റിയ ടൈപ്പ് ബീച്ചാണ്. ഷാക്കുകളും ഒരുപാടുണ്ട്. ഒരു 11 മണിയോട് കൂടിയിട്ടാണ് ഷാക്കുകൾ തുറക്കുക. പിന്നെ അത്ര ക്രൗഡഡ് അല്ല. എസ്പെഷ്യലി മോർണിംഗ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 മണി 10:30 വരെ ഒന്നും അത്ര ക്രൗഡഡേ അല്ല. ആൾക്കാരുണ്ട്, പക്ഷെ എന്നാലും അത്ര ക്രൗഡഡ് അല്ല. ഒരു 10-10:30 ആയാൽ പിന്നെ ഡെഫിനറ്റ്ലി ഏതൊരു ബീച്ച് പോലെ നല്ല വെയിലാണ്. വാട്ടർ സ്പോർട്സ് ഒക്കെ ഉണ്ടാവും. പിന്നെ ബേർഡ് ലൈഫ് സാങ്ച്വറി പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് അത്ര ഇഷ്ടമായില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അധികം ബേർഡ്സിനെ ഒന്നും കാണാൻ പറ്റിയില്ല. പക്ഷെ അത് നമുക്ക് അറിയായിരുന്നു കാണാൻ പറ്റില്ല എന്നുള്ളത്. കാരണം ഫ്ലൈറ്റ് കാരണം ഉച്ചനേരമായിരുന്നു കേട്ടോ. ഉച്ചനേരമാണെങ്കിൽ പോലും ഒട്ടും വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഒരു കാട് പോലെയല്ലേ, അപ്പോൾ തീരെ വെയിലുണ്ടായിരുന്നില്ല. പക്ഷെ സ്റ്റിൽ ചൂടുണ്ടായിരുന്നു നന്നായിട്ട്. അപ്പോൾ ഈ ചൂടത്ത് ഇങ്ങനെ കുറേ നടക്കുക എന്ന് പറയണത് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. പിന്നെ ഫെറിയിലാണ് വന്നത്, അപ്പോൾ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ബേർഡ് സാങ്ച്വറിയിൽ പോകണമെങ്കിൽ ഏർലി മോർണിംഗ് പോണതാണ് ദി ബെസ്റ്റ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബേർഡ്സിനെ കാണാം. ഒരു ബോട്ട് ട്രിപ്പ് ഉണ്ടാവും. അപ്പോൾ എല്ലാം കൊണ്ടും വേർത്താണ്. പിന്നെ അങ്ങനത്തെ രാവിലെ നേരത്തെ ക്ലൈമറ്റിൽ നമുക്ക് ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീരെ ഒട്ടും ബുദ്ധിമുട്ടില്ല ൊരു കാര്യം. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ, ടേക്ക് കെയർ, ലവ് യു ഓൾ.